guys, welcome back to my channel. എൻ്റെ ചാനലിന്റെ പേരാണ് ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നത് RC unboxing. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. You're messing with my heart and I still wanna love you. I wanna spend my life. കാണുന്നില്ല Yeah, your eyes got my heart falling for you. You're messing with my heart and I still wanna love you. I wanna spend my life trying to. अब तेरे बिना यहाँ मेरी सांसें जैसे बिना निंदियों की रातें. Yeah, your eyes got my heart falling for you. You're messing with my heart and I still wanna love you. I wanna spend my life trying to. കാറിന്റെ ബാറ്ററി ഉണ്ട്. കാറിന്റെ ബാറ്ററി ഇവിടെ വെക്കാം. ഇത് കുത്തിയേക്കാളെ ഇത് അരമണിക്കൂറെന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ എല്ലാ സമയത്തും നമുക്ക് കുത്തി വെച്ചിട്ട് കാണാം. ഇതിലാണ് ബാറ്ററി ഇടേണ്ടത്. ഇതിന് 3 ബാറ്ററി. അപ്പോൾ നമുക്ക് ഇത് ഇട്ട് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ നമ്മളിത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ മാത്രമേ ഉള്ളൂ ക്യാമറ എടുക്കാൻ, അതുകൊണ്ടാണ് ഇടണമെന്ന് കാണിക്കാത്തത്. അപ്പോൾ നമുക്ക് ഇനി അടുത്തത് RCക്ക് നമുക്ക് ബാറ്ററി ഇടാം. അപ്പോൾ നമുക്ക് ബാറ്ററി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മളിത് ഓണാക്കാം. ഇവിടെ ലൈറ്റൊക്കെ കത്തുന്നുണ്ട്. നമുക്ക് ഇതിവിടെ വെച്ചിട്ട് ഇത് ഓണാക്കാം. ഇതും ലൈറ്റ് കത്തും ഉണ്ടോ. ഇതിൻ്റെ സസ്പെൻഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഉണ്ടോ ഗൈസ്, അമർത്തണം. ബാക്ക് ഇതിൻ്റെ ടയർ നോക്കൂ. ഉണ്ടോ ഓഫ് റോഡിൻ്റെ സാധനം. പിന്നെ ഐറ്റ് വെച്ചാൽ ഇതിൻ്റെ അത്ര കയ്യിൻ്റെ അത്ര ഉണ്ടോ. പിന്നെ ഐറ്റ് ഇത്രയൊക്കെ ഉണ്ടാവും. പക്ഷെ ഭയങ്കര കനാണ്. अब तेरे बिना यहाँ मेरी सांसें जैसे बिना निंदियों की रातें. Feel your eyes, they all over me. Don't be shy, take control of me. It's the vibe, it's gonna be lit tonight. No lie, hypnotized, you're another one. It's alright, I know what you want. It's the vibe, it's gonna be lit tonight. No lie. ചാർജ് തീർന്നു ഗൈസ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആവുന്നു.
അയ്യോ പോകുന്നില്ല. അപ്പോൾ ചാർജ് തീർന്നു. അത് വണ്ടി ഓടിയത് 15 മിനിറ്റ് മാത്രമേ ഉള്ളൂ. ചാർജ് കുത്തി വെക്കേണ്ടത് അരമണിക്കൂറും. ഇത് മാത്രമേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ ചെറിയ കുട്ടികളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,